ഹലോ ഓൾ, വെൽക്കം ടു പെപ്പ്. കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു യൂണിവേഴ്സിറ്റിയാണ് MG യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. MG യൂണിവേഴ്സിറ്റിയിലേക്ക് അവരുടെ ടീച്ചിങ് ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്കും സെൻറ്ററുകളിലേക്കുള്ള എൻട്രൻസ് എക്സാമിനേഷൻ, അഡ്മിഷന് വേണ്ടിയിട്ടുള്ള എൻട്രൻസ് എക്സാമിനേഷനാണ് CAT, കോമൺ അഡ്മിഷൻ ടെസ്റ്റ് എന്ന് പറയുന്നത്. കോമൺ അഡ്മിഷൻ ടെസ്റ്റിന് അപേക്ഷിക്കാനുള്ള സമയം കഴിഞ്ഞു. ഇനി എൻട്രൻസ് എക്സാമിനേഷൻ്റെ തയ്യാറെടുപ്പുകൾക്ക് വേണ്ടിയുള്ള സമയമാണ്. അപ്പോൾ എൻട്രൻസ് എക്സാമിനേഷൻ്റെ ടൈം ടേബിൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ടൈം ടേബിളാണ് നമ്മൾ വിശദമായിട്ട് പരിശോധിക്കാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾക്കറിയാം, കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു യൂണിവേഴ്സിറ്റി എന്നുള്ള നിലക്ക് ഒരുപാട് വിദ്യാർത്ഥികൾ പ്രിഫർ ചെയ്യുന്ന ഒരു യൂണിവേഴ്സിറ്റി കൂടിയാണ്, മികച്ച യൂണിവേഴ്സിറ്റിയാണ് MG യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. MG യൂണിവേഴ്സിറ്റിയുടെ കോട്ടയം ക്യാമ്പസിലേക്കുള്ള അഡ്മിഷന് വേണ്ടിയിട്ടുള്ള പ്രൊസീജിയറാണ് നടക്കുന്നത്. അപ്പോൾ എൻട്രൻസ് എക്സാമിനേഷൻ്റെ ഡേറ്റുകൾ കുറച്ച് ഷെഡ്യൂൾ ചേഞ്ച് ഒക്കെ വന്നിട്ടുണ്ട്. നീറ്റിൻ്റെ എക്സാമിനേഷനൊക്കെ വന്നതുകൊണ്ട് ഇൻ്റഗ്രേറ്റഡ് പ്രോഗ്രാംസിനൊക്കെ അതുകൊണ്ട് റീഷെഡ്യൂൾ ചെയ്തിട്ടുള്ള ഡേറ്റാണ് നമ്മളിപ്പോൾ കാണുന്നത്. 6th മെയിനാണ് എക്സാമിനേഷൻ നടക്കുന്നത്. ഫസ്റ്റ് സെഷൻ 6th മെയിനാണ്, രാവിലെ 9 മണി മുതൽ 11 മണി വരെ. ഇൻ്റഗ്രേറ്റഡ് മാസ്റ്റേഴ്സ് പ്രോഗ്രാം ഇൻ സോഷ്യൽ സയൻസ്, MA സോഷ്യൽ വർക്ക്, MA എക്കണോമിക്സ്, MPES എന്നീ കോഴ്സുകളുടെ സെഷൻ 6th രാവിലത്തെ സെഷനായിട്ട് നടക്കും. രാവിലത്തെ മോർണിംഗ് 11 AM സെഷൻ 9 to 11 AM. 11:30 AM സെഷൻ 2 BLLB ഓണേഴ്സ്, MA പൊളിറ്റിക്സ് ഇൻ്റർനാഷണൽ റിലേഷൻസ്, MSc ഫുഡ് സെക്സ് സയൻസ് ആൻഡ് ടെക്നോളജി, MSc കമ്പ്യൂട്ടർ സയൻസ്, MSc ഫിസിക്സ്, MSc ഓഫ് ടൂറിസം ആൻഡ് ട്രാവൽ മാനേജ്മെൻറ്റ്. ഈ കോഴ്സുകളിൽ സെഷൻ 2 ആയിട്ട് നടക്കും. സെഷൻ 3 ഉച്ചയ്ക്ക് ശേഷം, അതേ ദിവസം തന്നെ ഉച്ചയ്ക്ക് ശേഷം 2:30 മുതൽ 4:30 വരെ 2 hour സെഷനാണ്. ഇൻ്റഗ്രേറ്റഡ് MSc പ്രോഗ്രാംസ്, LLM, MA ഇംഗ്ലീഷ്, MSc എൻവയോൺമെൻറ്റൽ സയൻസ്, MTech, MSc സ്റ്റാറ്റിസ്റ്റിക്സ് തുടങ്ങിയിട്ടുള്ള കോഴ്സുകളുടേത് അത് നടക്കും. അതേ ദിവസം തന്നെ മറ്റ് പരീക്ഷകളില്ല. ഇനി 7th മെയ് സെഷൻ 1 രാവിലെ 9 മണി മുതൽ 11 മണി വരെയുള്ള സമയത്ത് MTech പോളിമർ സയൻസ് ആൻഡ് ടെക്നോളജി, MSc ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ആൻഡ് മെഷീൻ ലേണിംഗ്, MSc നാനോ സയൻസ് ആൻഡ് ടെക്നോളജി, MEd, MA ജനറൽ സ്റ്റഡീസ് കോഴ്സ് നടക്കും. അത് തന്നെ 11:30 മുതൽ 1:30 വരെയുള്ള സെഷനിൽ MSc സൈക്കോളജി, MA ഗാന്ധിയൻ സ്റ്റഡീസ് ആൻഡ് MA ഡെവലപ്മെൻറ്റ് സ്റ്റഡീസ്, MSc ബയോകെമിസ്ട്രി, ബയോടെക്നോളജി, മൈക്രോബയോളജി, ബയോഫിസിക്സ്, MTech നാനോ സയൻസ് ആൻഡ് ടെക്നോളജി, MSc ഡാറ്റാ സയൻസ് ആൻഡ് അനലിറ്റിക്സ്, MSc നാനോ സയൻസ് ആൻഡ് ടെക്നോളജി, കെമിസ്ട്രി തുടങ്ങിയിട്ടുള്ള സബ്ജക്റ്റിൻ്റെ നടക്കും. ഇനി അതേ ദിവസം തന്നെ ഉച്ചയ്ക്ക് ശേഷം സെഷൻ 3 എക്സാം ടൈം 2:30 to 4:30 സമയത്ത് MSc ഇൻ ഓർഗാനിക് കെമിസ്ട്രി, ഓർഗാനിക് ഫിസിക്കൽ കെമിസ്ട്രി, പോളിമർ കെമിസ്ട്രി, MA ഹിസ്റ്ററി, MA ആന്ത്രോപോളജി, MSc ബോട്ടണി ആൻഡ് പ്ലാന്റ് സയൻസ് ആൻഡ് ടെക്നോളജി, MA മലയാളം, MTech പ്രോഗ്രാം, MSc അപ്ലൈഡ് ജിയോളജി തുടങ്ങിയിട്ടുള്ള എക്സാമിനേഷൻ്റെയും നടക്കുമെന്നതാണ്. ഇത്രയുമാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പോൾ നമുക്കറിയാം, 2 ദിവസങ്ങളിലായിട്ടാണ് പരീക്ഷ നടക്കുന്നത്. മെയ് 6-ാം തീയതിയും മെയ് 7-ാം തീയതിയുമായിട്ട് രാവിലെ 2 സെഷനുകൾ, രാവിലെ 9 മണി മുതൽ 11 മണി വരെയുള്ളൊരു സെഷന്, 11:30 മുതൽ 1:30 വരെയുള്ളൊരു സെഷന്, ഉച്ചയ്ക്ക് ശേഷം 2:30 മുതൽ 4:30 വരെയുള്ള സെഷൻ എന്ന നിലയ്ക്ക് ഒരു ദിവസം തന്നെ 3 സെഷനുകളിലായിട്ടാണ് എക്സാമിനേഷൻ നടക്കുന്നത്. അങ്ങനെ 2 ദിവസം 6 സെഷനുകളിലായിട്ട് MG യൂണിവേഴ്സിറ്റിയുടെ CAT എൻട്രൻസ് എക്സാമിനേഷൻ നടക്കും. കേരളത്തിലെ പ്രധാനപ്പെട്ട എല്ലാ കേന്ദ്രങ്ങളിലും എൻട്രൻസ് എക്സാമിനേഷൻ സെൻറ്റർ ഉണ്ടാവും. അപ്പോൾ വിശദമായിട്ടുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അഡ്മിഷൻ അപ്ലൈ ചെയ്ത ആളുകൾക്ക് നിങ്ങൾക്ക് ഹാൾ ടിക്കറ്റ് വരുന്ന സമയത്ത് എവിടെയാണ് എക്സാം സെൻറ്റർ എന്നുള്ള വിശദമായിട്ടുള്ള ഡീറ്റെയിൽസ് ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ കൂടുതൽ എന്തെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് അറിയണം എന്ന് താല്പര്യമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അഡ്മിഷൻ ഹെൽപ്പ് ഡെസ്കിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എൻട്രൻസ് എക്സാമിനേഷന് പ്രിപ്പയർ ചെയ്യുക. എൻട്രൻസ് എക്സാമിനേഷൻ്റെ ബേസിലായിരിക്കും അഡ്മിഷൻ നടക്കുക. പ്യൂർലി മെറിറ്റ് അടിസ്ഥാനത്തിലുള്ള പ്രവേശനമാണ് നടക്കുക. കേരളത്തിലെ മികച്ചൊരു യൂണിവേഴ്സിറ്റിയാണ് MG യൂണിവേഴ്സിറ്റി. അപ്പോൾ വിഷ് യു ഓൾ ദ ബെസ്റ്റ്. താങ്ക് യു വെരി മച്ച്.